Hello, welcome to Learn Now. അപ്പോൾ നമുക്ക് എൻസൈംസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് MCQs നോക്കാം. ഇത് എന്തായാലും ഒരു മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. First question, how are enzymes different from catalyst? എൻസൈം എങ്ങനെയാണ് കാറ്റലിസ്റ്റിൽ നിന്നും ഡിഫറെൻ്റ് ആയിരിക്കുന്നത്? Enzymes are active at high temperatures. Catalysts are active at sub-zero temperatures. Catalysts are efficient at high temperatures and high pressures. Enzymes are denatured at room temperature. ഇതിൽ ഏതാണ് എൻസൈമായിട്ട് ബന്ധപ്പെട്ടുള്ള വരിക? അത് കാറ്റലിസ്റ്റുമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് സി ആണ്. Catalysts are efficient at high temperature and high pressure. നമുക്കറിയാം എൻസൈമുകൾക്ക് എപ്പോഴും ഒപ്റ്റിമം ടെമ്പറേച്ചറിൽ പാടുള്ളൂ എന്നല്ലേ. അപ്പോൾ ഇതിൽ ഹൈ ടെമ്പറേച്ചർ ആണെങ്കിലും ഹൈ പ്രഷർ ആണെങ്കിലും കാറ്റലിസ്റ്റിന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എൻസൈംസ് ആർ ഓർഗാനിക് കാറ്റലിസ്റ്റ് ഓർ ബയോ കാറ്റലിസ്റ്റ് അല്ലെ. ബയോ കാറ്റലിസ്റ്റ് ലൈഫ്, അതായത് ബയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ആണല്ലോ. അപ്പോൾ ജീവനുള്ള ലിവിങ് തിങ്സിലുള്ള കാറ്റലിസ്റ്റുകളാണ് ഈ പറയുന്ന എൻസൈം. അത് ഓർഗാനിക് കാറ്റലിസ്റ്റ് ആണ്, അതല്ലെങ്കിൽ ബയോ കാറ്റലിസ്റ്റ് എന്ന് പറയാം. ഹൗവെവർ ഇനോർഗാനിക് കാറ്റലിസ്റ്റ് വർക്ക്സ് അറ്റ് ഹൈ ടെമ്പറേച്ചർ ആൻഡ് ഹൈ പ്രഷർ എഫിഷ്യൻ്റ്ലി. പക്ഷേ ഇനോർഗാനിക് ആയിട്ടുള്ള കാറ്റലിസ്റ്റുകൾ ഹൈ ടെമ്പറേച്ചറിലും ഹൈ പ്രഷറിലും നല്ല രീതിയിൽ വർക്ക് ചെയ്യും. എൻസൈംസ് എന്ന് പറയുന്നത് പ്രോട്ടീനേഷ്യസ് ആണ്. അതായത് എൻസൈം നമുക്കറിയാം ചില മോസ്റ്റ് ഓഫ് ദ എൻസൈംസും പ്രോട്ടീൻസ് ആണ്. അതായത് എല്ലാം എന്നല്ല, പക്ഷെ കൂടുതലും എൻസൈമുകൾ എന്താണ്, പ്രോട്ടീൻ ഇൻ നേച്ചർ ആണ്. അതുപോലെ തന്നെ ഹൈ ടെമ്പറേച്ചർ ഹൈ പ്രഷർ പോലുള്ള കണ്ടീഷൻസ് വരുന്ന സമയത്ത് അത് നശിച്ചു പോകാനുള്ള ചാൻസും ഉണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, up to what temperature does the enzymes of thermophilic organisms stay active? നമ്മൾ പഠിച്ചിട്ടുണ്ട് തെർമോഫിലിക് ആയിട്ടുള്ള ഓർഗാനിസംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഹൈ ടെമ്പറേച്ചറിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അങ്ങനെ എത്ര ടെമ്പറേച്ചർ വരെയാണ് അതിന് ആക്റ്റീവായി നിൽക്കാനായിട്ട് സാധിക്കാം? 90 ഡിഗ്രി സെൽഷ്യസ്, 40 ഡിഗ്രി സെൽഷ്യസ്, 35 ഡിഗ്രി സെൽഷ്യസ്, 200 ഡിഗ്രി സെൽഷ്യസ്. 40 ഡിഗ്രി അല്ലാന്ന് നമുക്കറിയാം. പിന്നെ ഏതാണ്? ഓപ്ഷൻ എ 90 ഡിഗ്രി സെൽഷ്യസ് ആണ്. Thermophilic organisms can survive at very high temperatures. Therefore, the enzymes produced by them are thermally stable. അതുകൊണ്ട് തന്നെ ആ ഓർഗാനിസംസ് ഉണ്ടാക്കുന്ന എൻസൈമുകൾ എന്തായിരിക്കും? തെർമലി സ്റ്റേബിൾ ആയിരിക്കും. കാരണം അതിന് ഹൈ ടെമ്പറേച്ചറിൽ സർവൈവ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ. The enzymes produced by them are active up to temperature such as 90 degree Celsius. അപ്പോൾ 90 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ അതിന് വിത്ത്സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും ആ പറയുന്ന ജീവികൾക്ക്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന എൻസൈമുകളും 90 ഡിഗ്രി സെൽഷ്യസ് വരെ വിത്ത്സ്റ്റാൻഡ് ചെയ്ത് നിൽക്കും. അടുത്ത ക്വസ്റ്റ്യൻ, at which part of the enzyme does the substrate fit in? നമുക്കറിയാം എൻസൈമും സബ്സ്ട്രേറ്റും കോംപ്ലക്സ് ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എൻസൈമിൻ്റെ ഒരു പോർഷനിൽ പോയിട്ട് ഫിറ്റ് ചെയ്ത് നിൽക്കണം അല്ലേ. അത് ഏത് പാർട്ടാണെന്നാണ് ചോദിക്കുന്നത്. ലെഫ്റ്റ് ഹാൻഡ്, റൈറ്റ് ഹാൻഡ്, ആക്റ്റീവ് സൈറ്റ്, ബൈൻഡിങ് സൈറ്റ്. ഓപ്ഷൻ സി ആക്റ്റീവ് സൈറ്റ് ആണ് അല്ലേ. ഇൻ ഓർഡർ ടു കാറ്റലൈസ് എ റിയാക്ഷൻ, ഒരു റിയാക്ഷൻ കാറ്റലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ്സ്ട്രേറ്റ് മസ്റ്റ് ബൈൻഡ് ടു എൻസൈം അറ്റ് ഇറ്റ്സ് ആക്റ്റീവ് സൈറ്റ്. നമ്മൾ ഫിഗറൊക്കെ വരച്ച് പറഞ്ഞതല്ലേ അല്ലേ. അപ്പോൾ ആ ആക്റ്റീവ് സൈറ്റിൽ വന്നിട്ടായിരിക്കും ഈ പറയുന്ന സബ്സ്ട്രേറ്റ് ബൈൻഡ് ചെയ്തിട്ടുണ്ടാവുക എൻസൈമിൻ്റെ ആക്റ്റീവ് സൈറ്റിൽ. ഫോളോയിങ് ദിസ് ആൻ എൻസൈം സബ്സ്ട്രേറ്റ് കോംപ്ലക്സ് ഇസ് ഫോണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എൻസൈമും സബ്സ്ട്രേറ്റും ചേർന്ന് എൻസൈം സബ്സ്ട്രേറ്റ് കോംപ്ലക്സ് ഉണ്ടാവുന്നു. വിച്ച് അൾട്ടിമേറ്റ്ലി ലെഡ്സ് ടു ദ ഫോർമേഷൻ ഓഫ് ദ പ്രൊഡക്റ്റ്. അതിനുശേഷമാണ് എന്തുണ്ടാകുന്നത്? ഈ എൻസൈം സബ്സ്ട്രേറ്റുള്ള എൻസൈം പ്രൊഡക്റ്റ് കോംപ്ലക്സ് ആവും. പിന്നീട് നമുക്ക് എൻസൈം പ്രൊഡക്റ്റുമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടും അങ്ങനെ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാവുക ചെയ്യാം അല്ലേ. അപ്പോൾ അങ്ങനെ എൻസൈമിന് നമുക്ക് പ്രൊഡക്റ്റുകൾ വേർതിരിച്ച് കിട്ടുന്നുള്ളത് പറഞ്ഞു. ഇനി അടുത്തത്, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് പ്രൊഡ്യൂസ്ഡ് വിത്ത് ദ കോമ്പിനേഷൻ ഓഫ് അപ്പോ എൻസൈം ആൻഡ് കോ എൻസൈം. അപ്പോൾ അപ്പോ എൻസൈമും കോ എൻസൈമും ചേർന്നിട്ട് നമ്മൾക്ക് എന്താണ് കിട്ടുക? ഹോളോ എൻസൈം, എൻസൈം സബ്സ്ട്രേറ്റ് കോംപ്ലക്സ്, പ്രോസ്തെറ്റിക് ഗ്രൂപ്പ്, എൻസൈം പ്രോഡക്റ്റ് കോംപ്ലക്സ്. ഇത് രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ്? ഹോളോ എൻസൈം. നമ്മൾ ഓരോ ടെർമിനോളജിയും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഹോളോ എൻസൈംസ് എന്ന് പറയുന്നത് ദേ ആർ കാറ്റലിറ്റിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള എൻസൈംസ് ആണ്. ദാറ്റ് ആർ കപ്പിൾഡ് വിത്ത് കോഫാക്ടർ ഓർ പ്രോസ്തെറ്റിക് ഗ്രൂപ്പ്. എപ്പോഴും ഈ പറയുന്ന ഹോളോ എൻസൈം എന്ന് പറയുന്നത് ഈ കോഫാക്ടർ അത് അല്ലെങ്കിൽ പ്രോസ്തെറ്റിക് ഗ്രൂപ്പായിട്ട് കപ്പിൾ ചെയ്ത് നിൽക്കുന്നതായിരിക്കും നമ്മുടെ ബയോകെമിസ്ട്രിയുടെ ഡെഫിനിഷൻ അനുസരിച്ചിട്ട്. അപ്പോ എൻസൈം പറയുന്നത് എന്താണ്? നമ്മളൊരു എൻസൈം എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള പ്രോട്ടീൻ പാർട്ടാണ് ഈ പറയുന്ന അപ്പോ എൻസൈം എന്ന് പറയുന്നത്. അതൊരിക്കലും എന്ത് ചെയ്യില്ല? പ്രോസ്തെറ്റിക് ഗ്രൂപ്പിൽ ഇൻക്ലൂഡഡ് ആയിരിക്കില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് വൺ എമംഗ് ദം ഈസ് എക്സാമ്പിൾ ഓഫ് കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ ഓഫ് ആൻ എൻസൈം. നമുക്കറിയാം എൻസൈമിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് പലതിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കണം അല്ലേ. അവിടെയുള്ള ടെമ്പറേച്ചർ, അവിടെയുള്ള pH, അങ്ങനെയുള്ള പലതിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ എന്നൊരു പ്രോപ്പർട്ടി കൂടെ അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ അതൊരു എക്സാമ്പിൾസ് എഴുതാൻ പറഞ്ഞതാണ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ വരുന്നത് ഏതിലാണ്? സക്സിനേറ്റ് ഡീഹൈഡ്രോജനേസ് ബൈ മാലോണിക് ആസിഡ് ആണോ? സൈറ്റോക്രോം
ഓക്സിഡൈസ് ബൈ സയനൈഡ് ആണോ, ഹെക്സോകൈനേസ് ബൈ ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ് ആണോ, കാർബോണിക് അൻഹൈഡ്രേസ് ബൈ കാർബൺ ഡയോക്സൈഡ് ആണോ? നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ സക്സീനിക് ഡീഹൈഡ്രോജനേസ് ബൈ മാലോണിക് ആസിഡ് ആണ് അല്ലേ. എന്താണ് ഇൻഹിബിഷൻ എന്ന് പറയുന്ന സമയത്ത്? നമ്മളൊരു എൻസൈമിന്റെ ആക്റ്റീവ് സൈറ്റിൽ വന്നിട്ട് ഒരാൾ ആക്ച്വലി വന്ന് ബൈൻഡ് ചെയ്യേണ്ട ആൾ ഒരാളായിരിക്കും, പക്ഷേ അതേ ഷേപ്പുള്ള വേറൊരാൾ വന്നിട്ട് ഇത് ബൈൻഡ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കില്ല. അതുകൊണ്ടാണ് അത് ഇൻഹിബിറ്റ് ആയി പോകുന്നത്. അതിനാണ് കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്. ദ ഇൻഹിബിഷൻ ഓഫ് സക്സീനിക് ഡീഹൈഡ്രോജനേസ് ബൈ മാലോണിക് ആസിഡ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ ഓഫ് ആൻ എൻസൈം അല്ലേ. അതായത് ഈ സക്സീനിക് ഡീഹൈഡ്രോജനേസിന് പകരം മാലോണിക് ആസിഡ് വരുമ്പോഴാണ് നമുക്ക് അവിടെ ഇൻഹിബിഷൻ സംഭവിക്കുന്നത്. ഒരു കോമ്പറ്റീറ്റീവ് ഇൻഹിബിറ്റർ എന്ന് പറയുന്നത് വിച്ച് ലുക്സ് ലൈക്ക് ദ സബ്സ്ട്രേറ്റ് ആൻഡ് ബൈൻഡ്സ് ടു ദ എൻസൈംസ് ആക്റ്റീവ് സൈറ്റ്. അപ്പോൾ ഈ പറയുന്ന കോമ്പറ്റീറ്റീവ് ഇൻഹിബിറ്റർ എന്താണ്? ശരിക്കും വരേണ്ട സബ്സ്ട്രേറ്റിന് അതേ ഷേപ്പിലുള്ള ആളായിരിക്കും. അവരെന്ത് ചെയ്യും? എൻസൈമിന്റെ ആക്റ്റീവ് സൈറ്റിൽ പോയിട്ട് ബൈൻഡ് ചെയ്യണം. The substrate is then barred from binding to the active site as the enzyme. അപ്പോൾ ഈ പറയുന്ന സെയിം ആക്റ്റീവ് സൈറ്റിൽ വരേണ്ടിയിരുന്ന ആ ഒരു പെർട്ടിക്കുലർ ആളിനെ എന്ത് ചെയ്യണം? ഇവിടെ തടയാണ് ചെയ്യണം അല്ലേ. ഇത് ഓൾറെഡി ഒരാൾ വന്നിട്ട് ഒക്യുപ്പൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വന്നിട്ട് ഒറിജിനൽ ആൾക്ക് വന്നിരിക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ മാലോണേറ്റ് ഈസ് എ കോമ്പറ്റീറ്റീവ് ഇൻഹിബിറ്റർ ഓഫ് സക്സീനിക് ഡീഹൈഡ്രോജനേസ്. ഈ പറയുന്ന സക്സീനിക് ഡീഹൈഡ്രോജനേസിന്റെ ആ ഒരു പ്രവൃത്തി നിർത്തുന്നത് ആരാണ്? ഈ പറയുന്ന മാലോണേറ്റ് വന്നിട്ട് അവിടെ അറ്റാച്ച് ചെയ്യുമ്പോഴാണ്. ഇറ്റ് ബൈൻഡ്സ് ടു ദ എൻസൈംസ് ആക്റ്റീവ് സൈറ്റ് വിത്തൗട്ട് റിയാക്ടിങ് ആൻഡ് therefore competes with succinate the enzyme's regular substrate. അപ്പോൾ നോർമലി ഈ എൻസൈമിന്റെ പ്രോസസ്സുകളെല്ലാം തന്നെ അവിടെ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ആയിട്ട് പോവാണ്. അപ്പോൾ ഓപ്ഷൻ എ സക്സീനിക് ഡീഹൈഡ്രോജനേസ് ബൈ മാലോണിക് ആസിഡ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ബ്ലോക്കിംഗ് ഓഫ് എൻസൈം ആക്ഷൻ ബൈ ബ്ലോക്കിംഗ് ഇറ്റ്സ് ആക്റ്റീവ് സൈറ്റ് ഈസ് കോൾഡ്. നമ്മൾ പറഞ്ഞല്ലോ അല്ലെ. അതായത് എൻസൈം ആക്ഷൻ എന്ന് പറയുന്നത് അതിന്റെ ആക്റ്റീവ് സൈറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് എൻസൈം ആക്ഷനെ ബ്ലോക്ക് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരെന്താണ്? അലോസ്റ്റെറിക് ഇൻഹിബിഷൻ, ഫീഡ്ബാക്ക് ഇൻഹിബിഷൻ, കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ ആൻഡ് നോൺ കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ. അപ്പോൾ പറഞ്ഞില്ലല്ലോ ഓപ്ഷൻ സി കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ. അപ്പോൾ കോമ്പറ്റീറ്റീവ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയുന്നത് they are structural analogues of the substrate and hence compete for the same active binding sites of the enzymes as a substrate. Because of this rivalry, the impact of the competitive inhibitor can be overcome if enough substrate is given. That is, the substrate will eventually fill all binding site. അതായത് നമ്മൾ നോർമലി വന്നിരിക്കുന്ന സ്ഥാനത്ത് മറ്റൊരാൾ വന്നിരിക്കുന്ന സമയത്ത് റിയൽ ആയിട്ട് നടക്കുന്ന പ്രോസസ്സുകൾ ഒന്നും തന്നെ നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ അവിടെ ആ എൻസൈമിന്റെ ആക്ഷൻ ബ്ലോക്ക് ആവുകയാണ്. ആ പ്രോസസ്സാണ് എന്താ? കോമ്പറ്റീറ്റീവ് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിളാണ് ഇപ്പൊ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾ. അടുത്ത ക്വസ്റ്റ്യൻ, എൻസൈംസ് ആർ പോളിമേഴ്സ് ഓഫ്. എൻസൈം എന്ന് പറയുന്നത് എന്തിന്റെ പോളിമർ ആണ്? ഹെക്സോസ്, ഷുഗർ, അമിനോ ആസിഡ്സ്, ഫാറ്റി ആസിഡ്സ്, ഇനോർഗാനിക് ഫോസ്ഫേറ്റ്. നമ്മൾ എൻസൈം പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എൻസൈംസ് എന്ന് പറയുന്നത് മോസ്റ്റ് ഓഫ് ദി എൻസൈംസും പ്രോട്ടീൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രോട്ടീൻസ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അമിനോ ആസിഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ എൻസൈംസ് ആർ പോളിമേഴ്സ് ഓഫ് അമിനോ ആസിഡ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, enzyme catalyzing rearrangement of atomic grouping without altering molecular weight or number of atom. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇതിന് നമ്മൾക്ക് നേരെ ഓർമ്മ വരുന്നത് നമ്മുടെ ഐസോമറുകളെ കുറിച്ചിട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവത്തിന് കാറ്റലൈസ് ചെയ്യുന്നത് ആരായിരിക്കും? അത് ഐസോമറേസ് ആണ്, ലിഗേസ് അല്ല, ഓക്സിഡോറിഡക്റ്റേസ് അല്ല, ഹൈഡ്രോളേസ് അല്ല. നമുക്കറിയാം 6 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എൻസൈംസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ഫംഗ്ഷൻ ആണുള്ളത്. അപ്പോൾ അതിൽ ഐസോമറേസ് ആണ് ഈ പറയുന്ന പ്രോസസ്സിനെ catalyze ചെയ്യുന്നത്. നോക്കാം. Isomerases are enzymes that aid in the conversion of a chemical substance from one isomeric form to another by catalyzing isomerization modifications in a molecule. അതായത് നമ്മൾ ഐസോമറേസിന്റെ ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെമിക്കൽ സബ്സ്റ്റൻസിനെ ഒരു ഐസോമറിക് ഫോമിൽ നിന്ന് മറ്റൊന്നാക്കി മാറ്റാണ്. അത് എങ്ങനെയാണ്? ഈ ഐസോമറൈസേഷൻ മോഡിഫിക്കേഷൻസ് ഒരു മോളിക്യൂളിൽ നടത്തിയിട്ടാണ് ഈ പറയുന്ന പ്രോസസ്സ് സംഭവിക്കുന്നത്. അതിനാണ് ഈ പറയുന്ന ഐസോമറേസ് എന്ന കാറ്റലിസ്റ്റോടെ ആക്ട് ചെയ്യുന്നത്. ഐസോമറൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? വിച്ച് ഇസ് എ പ്രോസസ് ഓഫ് കൺവേർട്ടിംഗ് വൺ ഐസോമർ ഇൻ ടു അനദർ. അപ്പോൾ ഒരു ഐസോമറിനെ മറ്റൊന്നാക്കി മാറ്റുന്നത് ഐസോമറൈസേഷൻ പ്രോസസ്സാണ്. ഈ ഐസോമറൈസേഷൻ പ്രോസസ്സിനെ കാറ്റലൈസ് ചെയ്യുന്ന എൻസൈമാണ് ഐസോമറേസ് എന്ന് പറയുന്ന എൻസൈം. എനി ഓഫ് 2 or more versions of a molecule having the same chemical formula but a distinct stereochemical arrangement of atoms is referred as isomer. എന്താണ് ഐസോമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും 2 വേർഷൻ ഓഫ് മോളിക്യൂൾ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഫോമുല നോക്കുമ്പോൾ അതിന് സെയിം ആയിരിക്കും, അതിന്റെ ഇന്റേണലൊക്കെ നോക്കുമ്പോൾ ഒക്കെ സെയിം ആയിരിക്കും. പക്ഷെ അവിടെ സ്റ്റീരിയോ കെമിക്കൽ അറേഞ്ച്മെന്റ് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ നോക്കൂ, നമ്മൾക്ക്
നമ്മളിപ്പോൾ കാർബണിൻ്റെ എണ്ണം നോക്കി ഹൈഡ്രജൻ്റെ എണ്ണം നോക്കി ഒക്കെ കറക്റ്റ് ആയിരിക്കും. രണ്ടും നോക്കുന്ന സമയത്ത് ഇതിനൊക്കെ എണ്ണം കറക്റ്റ് ആയിരിക്കും. പക്ഷെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്, അതിന് ഇൻറ്റേർണലി സ്റ്റീരിയോ അറേഞ്ച്മെൻറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ സ്ട്രക്ചർ ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. അങ്ങനെയാണ് അതിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രക്ചേഴ്സിന് എന്ത് പറയുക, നമ്മൾ ഐസോമേഴ്സ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ ഐസോമറൈസേഷൻ പറഞ്ഞ പ്രോസസ്സ് നടക്കണമെന്നുണ്ടെങ്കിൽ ഐസോമറൈസ് എന്ന എൻസൈമിൻ്റെ സഹായം വേണം. ഓപ്ഷൻ ബി ഐസോമറൈസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഫങ്ഷണൽ പ്രോട്ടീൻ ഈസ്, ഏതാണ് ഫങ്ഷണൽ പ്രോട്ടീൻ? കൊളാജൻ, ഒസീൻ, വിറ്റാമിൻ, എൻസൈം. നമ്മൾ പഠിക്കുന്നത് എൻസൈമിനെ കുറിച്ച്. അപ്പോൾ ഫങ്ഷണൽ പ്രോട്ടീൻ ആരാണ്? അത് എൻസൈം ആണ്. ഓപ്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, എൻസൈംസ് ആർ മേഡപ്പ് ഓഫ്. നമ്മൾ പറഞ്ഞല്ലോ എൻസൈംസ് എന്ന് പറയുന്നത് മേഡപ്പ് ഓഫ് എന്താണ്? അത് പ്രോട്ടീൻസ് ആണെന്ന് പറഞ്ഞു. ആ പ്രോട്ടീൻസിനെ നമുക്ക് പ്രോട്ടീൻസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു പറയാം, അല്ലെങ്കിൽ അമിനോ ആസിഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു പറയാം അല്ലേ. അപ്പോൾ ഇവിടെയുള്ള ഓപ്ഷനിൽ ഫാറ്റ്സ്, പ്രോട്ടീൻസ്, ന്യൂക്ലിക് ആസിഡ്സ്, വിറ്റാമിൻസിൽ ഏതാ പറയുക? പ്രോട്ടീൻസ് ആണ് പറയാം. ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ നമ്മൾ തൊട്ട് മുമ്പ് കണ്ട അമിനോ ആസിഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കണം എന്നുള്ളത് കേട്ടോ. The enzymes are the tertiary and quaternary structures of protein. Protein in the tertiary quaternary structure എന്ന് പറയുന്നത് എൻസൈം ആണ്. The only exception to it is the presence of catalytic RNA. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എന്തുണ്ടാവും? കാറ്റലിറ്റിക് ആയിട്ടുള്ള RNA മോളിക്യൂൾസ് ഉണ്ടാകുന്നുള്ളത് മാത്രമേ അതിൻ്റെ ഒരു വ്യത്യാസമായിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞ പ്രോട്ടീൻസ് 4 സ്ട്രക്ചേഴ്സ് ഉണ്ടെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ ദ ഹ്യൂമൻ ബോഡി ഒപ്റ്റിമം ടെമ്പറേച്ചർ ഫോർ എൻസൈമാറ്റിക് ആക്ടിവിറ്റീസ് ഇസ്. ഹ്യൂമൻ ബോഡിയിൽ എൻസൈം ആക്ടിവിറ്റി, നമ്മുടെ ബോഡിയിലൊക്കെ ഒരുപാട് എൻസൈമുകളുണ്ട് പല പ്രോസസ്സും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറയുന്ന പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒപ്റ്റിമം ടെമ്പറേച്ചർ എന്താണ്? നമുക്കറിയാം കുറയാനും പാടില്ല കൂടാനും പാടില്ല അല്ലേ. എപ്പോഴും ഒരു ഒപ്റ്റിമം ലെവലിൽ ഇരിക്കണം. അത് എന്തായിരിക്കും? 37 ഡിഗ്രി സെൽഷ്യസ്, 25 ഡിഗ്രി സെൽഷ്യസ്, 20 ഡിഗ്രി സെൽഷ്യസ്, 15 ഡിഗ്രി സെൽഷ്യസ്. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ 37. അപ്പോൾ 37 ഡിഗ്രി സെൽഷ്യസ് തന്നെ ആയിരിക്കും. എൻസൈംസ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ സെൻസിറ്റീവ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്. ദേ ടെൻഡ് ടു ഡീനേച്ചർ ഇൻ ഹൈ ടെമ്പറേച്ചേഴ്സ്. ഹൈ ടെമ്പറേച്ചർ ഒക്കെ ആവുന്ന സമയത്ത് അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ദ ഒപ്റ്റിമൽ ടെമ്പറേച്ചർ ഫോർ ദ എൻസൈംസ് ഇൻ ദ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് എന്താണ്? അത് നോർമലി നമ്മുടെ 37 ഡിഗ്രി സെൽഷ്യസ് ആണല്ലോ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ. അപ്പോൾ ആ ബോഡി ടെമ്പറേച്ചറിലാണല്ലോ ഈ പറയുന്ന എൻസൈമുകളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 37 ഡിഗ്രി സെൽഷ്യസ് ആണ് എൻസൈമാറ്റിക് ആക്ടിവിറ്റീസ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട ഒപ്റ്റിമം ടെമ്പറേച്ചർ. കൂടാൻ പാടില്ല അല്ലെ. കൂടിപ്പോയാൽ ചിലപ്പോൾ അത് നശിക്കും. പിന്നെ ആ എൻസൈമുകൾക്ക് അവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ആൻ എൻസൈം that joins the end of 2 strands of nucleic acid. ഒരു എൻസൈം അത് ഒരു ന്യൂക്ലിക് ആസിഡിന് 2 സ്ട്രാൻഡ്സിനെ ജോയിൻ ചെയ്യുന്നത് ആരാണ്? ലിഗമെന്റുകളൊക്കെ അവിടെ നമ്മൾ പറഞ്ഞില്ലേ അല്ലെ, ലിഗമെന്റ് പോലെ നിൽക്കുന്നത്. അത് ജോയിൻ ചെയ്യുന്നത് പോളിമറേസ് ആണോ, അതോ ലിഗേസ് ആണോ, സിന്തറ്റേസ് ആണോ, ഹെലിക്കേസ് ആണോ? അവിടെ ലിങ്ക് ചെയ്ത് നിൽക്കുന്നത് ലിഗേസ് ആണ്. DNA ligase എന്ന് പറയുന്ന ഒരു എൻസൈം ആണ് which is responsible for the formation of phosphodiester bond between nucleotide base pairs. അപ്പോൾ DNA ligase എന്ന് പറയുന്ന എൻസൈം എന്ന് പറയുന്നത് എന്തിനോട് റെസ്പോൺസിബിൾ ആണ്? ഫോർ ദ ഫോർമേഷൻ ഓഫ് phosphodiester bond between nucleotide base pair. ന്യൂക്ലിയോടൈഡ് ബേസ് പെയറിനിടയിൽ ഫോസ്ഫോഡയസ്റ്റർ ബോണ്ട് ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ളതാണ് ഈ പറയുന്ന DNA ligase എന്ന് പറയുന്നത്. This enzyme plays an important role in the DNA damage repair pathways. അപ്പോൾ DNA damage repair ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എൻസൈമുകളെ സഹായിക്കുന്നുണ്ട്. ലിഗേസ് ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ, the enzyme minus coenzyme known as. എൻസൈമിൽ നിന്നും നമ്മൾ കോഎൻസൈം കുറച്ചു കഴിഞ്ഞാൽ അവിടെ ബാക്കി എന്താണ് ഉണ്ടാവുക? അപ്പോ എൻസൈം, മെറ്റാലോ എൻസൈം, ഐസോ എൻസൈം, ഓൾ ഓഫ് ദിസ്. ഓപ്ഷൻ എ അപ്പോ എൻസൈം ആണ് വരിക അല്ലേ. നമ്മൾ എൻസൈം എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ പാർട്ട് നോൺ പ്രോട്ടീൻ പാർട്ടും ഉണ്ട്. പ്രോട്ടീൻ പാർട്ടാണ് അപ്പോ എൻസൈം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എൻസൈമിൽ നിന്ന് കോഎൻസൈം കുറച്ച് ബാക്കി അവിടെ ആരേ ഉണ്ടാവുള്ളൂ? അപ്പോ എൻസൈം, പ്രോട്ടീൻ പാർട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോ എൻസൈം ഇസ് എ പ്രോട്ടീൻ പാർട്ട് ഓഫ് ദ ഹോളോ എൻസൈം അല്ലേ. അപ്പോ എൻസൈംസ് ആൻഡ് പ്രോസ്തറ്റിക് ഗ്രൂപ്പ് കമ്പൈൻലി ടു ഫോം ദ ഹോളോ എൻസൈം. അപ്പോൾ ഈ പറയുന്ന അപ്പോ എൻസൈമും അതുപോലെ തന്നെ പ്രോസ്തറ്റിക് ഗ്രൂപ്പും കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹോളോ എൻസൈം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, which of the following is a non-protein component of the enzyme? താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് എൻസൈമിന്റെ നോൺ പ്രോട്ടീൻ പാർട്ട് ആയിട്ടുള്ളത്? കോഫാക്ടർ, ആക്ടിവേറ്റർ, കോഎൻസൈം, ഓൾ ഓഫ് ദിസ്. ഏതാണ്? ഓൾ ഓഫ് ദീസ് ആണ് അല്ലെ. കോഫാക്ടറും ആക്ടിവേറ്ററും കോഎൻസൈം എല്ലാം നോൺ പ്രോട്ടീൻ കോമ്പോണന്റ് ആയിട്ട് വരുന്നതാണ്. കോഫാക്ടർ ആൻഡ് കോഎൻസൈംസ് ആർ ദ പാർട്സ് ഓഫ് ഹോളോ എൻസൈം. ഹോളോ എൻസൈമിന്റെ പാർട്സ് ആണ് കോഫാക്ടറും കോഎൻസൈമുകളും. അപ്പോൾ ഹോളോ എൻസൈം എന്ന് പറയുന്നത് എന്താണ്? വിച്ച് ഈസ് എ കാറ്റലിറ്റിക് കോംപ്ലക്സ്. ഒരു കാറ്റലിറ്റിക് കോംപ്ലക്സ് ആണ് ദാറ്റ് കണ്ടെയ്ൻസ് ബോത്ത് പ്രോട്ടീൻ പാർട്ട് ഓഫ് എൻ എൻസൈം നോൺ ആസ് അപ്പോപ്രോട്ടീൻ ആൻഡ് മെറ്റൽ ഓർഗാനിക് ആൻഡ് ഓർഗാനിക് കോമ്പൗണ്ട്സ് ദാറ്റ് ഈസ് കോഫാക്ടർ ആൻഡ് കോഎൻസൈംസ്. അപ്പോൾ ഈ പറയുന്ന ഹോളോ എൻസൈം എന്ന് പറയുന്നതിൽ എന്തുണ്ട്? പ്രോട്ടീൻ പാർട്ടായിട്ടുള്ള അപ്പോ പ്രോട്ടീൻ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മെറ്റൽ ഓർഗാനിക്
കോമ്പൗണ്ട് ആയിട്ടുള്ള അതുപോലെ ഓർഗാനിക് കോമ്പൗണ്ട് ആയിട്ടുള്ള കോഫാക്ടറും കോഎൻസൈമുകളെല്ലാം തന്നെ അതിൽ പ്രസന്റ്. Coenzyme is often a metal, always a protein, often a vitamin, always an inorganic compound. ഏതാ വരെ? ഓപ്ഷൻ സി, ഓഫൺ എ വിറ്റാമിൻ വരെ അല്ലെ. കോഎൻസൈംസ് എന്ന് പറയുന്നത് എന്താ? They are the chemical molecules that are required for catalytic activity by numerous enzymes. അത് നമ്മളുടെ കെമിക്കൽ മോളിക്യൂൾസ് ആണ് കാറ്റലറ്റിക് ആക്ടിവിറ്റി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ വിറ്റാമിൻസ് ഓർ വിറ്റാമിൻ കോമ്പൗണ്ട്സ് ആർ ഓഫൺ യൂസ്ഡ്. അപ്പോൾ അവിടെ വിറ്റാമിൻസും വിറ്റാമിൻ കോമ്പൗണ്ട്സും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ പറയുന്ന എൻസൈമിൻ്റെ ആബ്സെൻസിൽ, എൻസൈം ഇല്ലാണ്ടാവുന്ന സമയത്ത് ദേ ക്യാൻ ഓപ്പറേറ്റ് ആസ് കാറ്റലിസ്റ്റ്, ഓൾദോ നോട്ട് ആസ് എഫക്റ്റീവ് ആസ് വെൻ യൂസ്ഡ് ഇൻ കോമ്പിനേഷൻ വിത്ത് ആൻ എൻസൈം. എൻസൈം ഇല്ലാത്ത സമയത്ത് കാറ്റലിസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ടെങ്കിലും എൻസൈമിൻ്റെ ആ ഒരു എൻസൈമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു എഫക്റ്റ് അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഉണ്ടാവാറില്ല. 5-deoxy adenosine cobalamin, അതായത് കോഎൻസൈം B12 എന്ന് പറയുന്നത്, അതുപോലെ ഫ്ലാവിൻ അഡനിൻ ഡൈന്യൂക്ലിയോടൈഡ് ആൻഡ് ലിപ്പോട്ടേറ്റ് ഒക്കെ ഈ പറയുന്ന കോമൺ കോഎൻസൈമുകളുടെ എക്സാമ്പിൾ ആണ്. ഓക്കെ, കോഎൻസൈമുകൾക്ക് എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. The general mechanism is that an enzyme acts by general mechanism ഏതാണ്? റെഡ്യൂസിങ് ദ ആക്ടിവേഷൻ എനർജി ആണോ, ഇൻക്രീസിങ് ആക്ടിവേഷൻ എനർജി ആണോ, ഡിക്രീസിങ് pH വാല്യൂ ആണോ, ഇൻക്രീസിങ് ദ pH വാല്യൂ ആണോ? എന്താണ് നമ്മുടെ എൻസൈമിന്റെ പ്രത്യേകത? നമ്മൾ ആ ചിത്രം വരച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് ഇത് ഇങ്ങനെ ഉണ്ടാവും. എൻസൈം ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഈ പറഞ്ഞ ആക്ടിവേഷൻ എനർജിനെ കുറച്ചെടുക്കാനാണ് ആര് യൂസ് ചെയ്യുന്നത്? നമ്മൾ എൻസൈമുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ റെഡ്യൂസിങ് ദ ആക്ടിവേഷൻ എനർജിയാണ്. Enzymes catalyze biochemical reactions by participating as a catalyst. അപ്പോൾ ഈ പറയുന്ന എൻസൈം എന്ന് പറയുന്നത് എന്ത് ചെയ്യും? ബയോകെമിക്കൽ റിയാക്ഷൻ ഒരു കാറ്റലിസ്റ്റ് പോലെ ആക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ അതിനെ വർക്ക് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ കുറച്ച് സ്പീഡപ്പ് ആക്കും. ദേ ആർ സിംപ്ലി റെസ്പോൺസിബിൾ ഫോർ ഇൻക്രീസിങ് ദ റേറ്റ് ഓഫ് റിയാക്ഷൻ. അപ്പോൾ റിയാക്ഷൻ്റെ റേറ്റിനെയൊക്കെ കൂട്ടാൻ ഈ പറയുന്ന എൻസൈമുകളെ സഹായിക്കാറുണ്ട്. Enzymes catalyze a reaction by binding substrate to the active site. എൻസൈം എങ്ങനെ കാറ്റലൈസ് ചെയ്യുക? സബ്സ്ട്രേറ്റിന്റെ ആക്റ്റീവ് സൈറ്റിലേക്ക് ബൈൻഡ് ചെയ്തിട്ടാണ്. ആൻഡ് വേരിയസ് നോൺ കോവാലന്റ് ഇന്ററാക്ഷൻസ് ആർ ഫോംഡ് ആൻഡ് ബ്രോക്കൺ വിച്ച് പ്രൊവൈഡ്സ് എനർജി. അപ്പോൾ ഈ പറയുന്നതിനിടയിൽ തന്നെ ഒരുപാട് കോവാലന്റ് ബോണ്ടുകൾ, അതിന് ഇന്ററാക്ഷൻസ് സംതിങ് ഒക്കെ സംഭവിക്കും. അത് ഫോം ചെയ്യും, അത് ബ്രോക്ക് ചെയ്യും, അങ്ങനെ അവിടെ എനർജീസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ എനർജി ഫ്രം ബോണ്ട് ഫോർമേഷൻ ആൻഡ് ബ്രേക്കേജ് counteracts the activation barrier, thus lowering the activation energy. അപ്പോൾ ഈ പറയുന്ന എനർജി ബോണ്ട് ഫോർമേഷൻ നടക്കുമ്പോഴും ഈ ബ്രേക്കിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഈ പറയുന്ന ആക്ടിവേഷൻ എനർജിനെ എന്ത് ചെയ്യും? അത് ലോവർ ആക്കാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ ആക്ടിവേഷൻ എനർജി കുറയുമ്പോഴാണ് നമ്മുടെ എൻസൈം, അവിടെയാണ് നമുക്ക് എൻസൈമിൻ്റെ ആ ഒരു വർക്കിംഗ് കറക്റ്റായിട്ട് നടക്കുന്നത്. അപ്പോൾ എപ്പോഴും അവിടെ ആക്ടിവേഷൻ എനർജി നോർമലി നടക്കുന്ന പ്രോസസ്സിനേക്കാളും സ്പീഡപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ എൻസൈം ആക്ട് ചെയ്യുന്ന സമയത്ത് അത്രയും എനർജി നമുക്ക് വേണ്ടി വരില്ലേ. അങ്ങനെ അത് റെഡ്യൂസ് ചെയ്യാൻ എൻസൈമുകൾ സഹായിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ദി സ്റ്റേറ്റ്മെന്റ് അബൌട്ട് എൻസൈം ഈസ് ട്രൂ. തന്നിരിക്കുന്ന 4 സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിൽ ഏതാണ് നമ്മളുടെ ആൻസർ? അതായത് ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് എൻസൈമുകളെ കുറിച്ച് ട്രൂ ആയിട്ടുള്ളത്? Option A, enzymes accelerate reactions by lowering the activation energy. Enzymes are proteins whose 3-dimensional form is key to their function. Enzymes do not alter the overall change in free energy for a reaction. All of this. ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ വരാം കേട്ടോ. നമ്മളിപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ, എൻസൈമുകൾ എന്ത് ചെയ്യുക? ആക്ടിവേഷൻ എനർജി കുറയ്ക്കുകയാണ് ചെയ്യുക. എൻസൈംസ് കാറ്റലൈസ് ബയോകെമിക്കൽ റിയാക്ഷൻ. ദേ ഇൻക്രീസ് ദ റേറ്റ് ഓഫ് റിയാക്ഷൻ ബൈ ലോവറിംഗ് ദ ആക്ടിവേഷൻ ബാരിയർ. They are generally tertiary and quaternary proteins. They are not consumed in the reaction. ഈ പറയുന്നത് tertiary and quaternary proteins ആണ് ഈ പറയുന്ന എൻസൈമുകൾ. നമുക്കറിയാം പ്രോട്ടീൻ്റെ വിഭാഗത്തിലാണല്ലോ എൻസൈം പെടുന്നത്. അതിൽ 4 സ്ട്രക്ചർ, 2 സ്ട്രക്ചേഴ്സ്, ലാസ്റ്റ് 2 സ്ട്രക്ചേഴ്സ് ആണ് പ്രോട്ടീൻസ്. അങ്ങനെയുള്ള പ്രോട്ടീൻസ് ആണ് എൻസൈമുകളിൽ വരിക. അതൊരിക്കലും ഈ പറയുന്ന റിയാക്ഷനിൽ കൺസ്യൂം ചെയ്യുന്നില്ല അല്ലേ. റിയാക്ഷൻ നടക്കുന്ന സമയത്ത് എൻസൈമായിട്ട് തന്നെ ലാസ്റ്റ് കിട്ടും. പ്രൊഡക്റ്റായിട്ട് തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. എൻസൈമും കൂടി ഈ റിയാക്ഷനിൽ വർക്ക് ചെയ്തിട്ട് എൻസൈം നശിച്ചൊന്നും പോകുന്നില്ല. അതാണ് പറയുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വിത്ത് റിഗാർഡ്സ് ടു എൻസൈം ആക്ഷൻ വിച്ച് സ്റ്റേറ്റ്മെന്റ് ഈസ് ഇൻകറക്റ്റ്. താഴെ തന്നിരിക്കുന്ന ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? Malonate is a competitive inhibitor of succinate dehydrogenase. The substrate binds. അത് ശരിയാണല്ലേ? Malonate എന്ന് പറയുന്നത് competitive inhibitor ആണ് നമുക്കറിയാം. The substrate binds with the enzyme at its activate site. അതും ശരിയാണ്. എൻസൈമിന്റെ ആക്ടിവേറ്റ് സൈറ്റിൽ വന്നിട്ട് സബ്സ്ട്രേറ്റ് നിന്നാലേ ബാക്കിയുള്ള പ്രോസസ്സ് നടക്കുള്ളൂ. ശരിയാണ്. The non-competitive inhibitor binds the enzyme at a site distinct from the binding the substrate. അതും ശരിയാണ്. Addition of a lot of succinase does not reverse the inhibition of succinate dehydrogenase by malonate. അതൊരിക്കലും ശരിയല്ല അല്ലേ. ഒരുപാട് നമ്മൾ സക്സിനേറ്റ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, നേച്ചർ ഓഫ് എൻ എൻസൈം. എൻസൈമിന്റെ നേച്ചർ എന്താ പറഞ്ഞാണ്? പ്രോട്ടീൻ ആണ് അല്ലെ. പ്രോട്ടീൻ, മോസ്റ്റ് ഓഫ് ദ എൻസൈംസ് ആർ പ്രോട്ടീൻസ്. DNA differs from RNA in having. അത് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് വീണ്ടും സുവോളജിയിൽ വേറെ പഠിക്കാനുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താണ് കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. DNA എന്താ, RNA എങ്ങനെ വ്യത്യാസം വന്നിരിക്കുക? അവിടെ എന്ന് പറയുന്നത് ടൈമിന് സ്ഥാനത്ത് ആരാ വരിക? അവിടെ എന്ന് പറയുമ്പോൾ യുറാസിലാണ് നോർമലി RNA വരിക. അപ്പോൾ DNA പ്രത്യേകത വെച്ചാൽ ടൈമിൻ ബട്ട് നോ യുറാസിലാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ആ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടുള്ള. അതിലെല്ലാ പോയിന്റുകളും നമ്മൾ ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ വരിക കേട്ടോ. താങ്ക് യു.